Ayıyorum. സാറേ, ഞാനിവിടെ കണ്ടത് എൻ്റെ അമ്മയുടെ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ശരീരമാണ്. ഞാൻ സ്വപ്നത്തിൽ കണ്ടതല്ല, ഇവിടെ സംഭവിച്ചു. അവൻ പറഞ്ഞല്ല എഴുതിയോ? യെസ് സർ. മീഡിയാസ് വല്ലതും വന്നിട്ടുണ്ടോ? യെസ് സർ. ക്രൗഡിനെ ഒന്ന് നോക്കിയേക്കണേ സർ. തൽക്കാലം ആരെ എടുപ്പിക്കണ്ട. യെസ് സർ. മാറ് മാറി ഇടാ അങ്ങോട്ട്. എടാ, ഒരു തുമ്പും കിട്ടുന്നില്ലല്ലോ. ഇതൊരു മോഷണശ്രമമാണ്. ഇയാളാണ് ഇവിടെയുള്ള തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ടാ പോയേക്കുന്നത്. സാർ, രാവിലെയാണ് കൊല നടന്നത്. അത് പിന്നെ കൊല നടത്തിയതിൻ്റെ ഒരു തെളിവ് പോലും ബാക്കി വെച്ചിട്ടില്ല. ആകെ ഉള്ളത് ഈ ബോഡി മാത്രം. എന്ത് ചെയ്യാന്? ഓരോരോ പൊല്ലാപ്പുകൾ കയറി വന്നോളും. സാർ, എന്ത് മാങ്ങയാട്? ലീവ് എടുക്കണ്ട. ഞാന് അല്ലേലും പോലീസുകാർക്ക് എന്ത് ലീവാ സാറ്? അത് ഉമാരെ പോലുള്ളവന്മാരെ നശിപ്പിച്ചു കളയല്ലോ സാറ്. തനിക്കറിയാവോ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത? ഇല്ല സാറേ. എന്നാ സാറേ? അല്ലേലും തനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഇന്നത്തെ ദിവസം എനിക്ക് വലുതാ. താനോടെ നിക്ക്, ഞാനൊരു സിഗരറ്റ് കിട്ടുമോ നോക്കിട്ട് വരാം. ഓക്കെ സർ. മാറി കിടങ്ങോട്ട്. എടോ, താൻ ഇവിടെ ഇരിക്കണ്ട. താൻ എൻ്റെ കൂടെ പോര്. ഇവിടെ ഇരുന്നാലേ തനിക്ക് വട്ടുപിടിക്കും. ചേട്ടാ, ഒരു സിഗരറ്റ്. എത്രയായി? 15. ചേഞ്ച് ഉണ്ടോ? ഞങ്ങളു സാർ. ഹലോ, സാറേ ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് പോകും. ആ, ഈ കട എപ്പോഴാണ് അടയ്ക്കുന്നത്? 10:30 സാർ. പോലീസിലാണോ? ആ. കൊലപാതകം നടന്ന വീട്ടിലോട്ട് ഈ ഒരു വഴി മാത്രമേ? ആ, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. സംശയപരമായിട്ട് ആരെങ്കിലും കണ്ടായിരുന്നോ? ഇല്ല സാർ, അങ്ങനെ ആരെയും കണ്ടില്ല. ഞാനിന്നലെ നേരത്തെ കട അടച്ചായിരുന്നു സാർ. പള്ളിയിലെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നേരത്തെ അടച്ചതാണ്. പിള്ളേരെയും കൂട്ടി പള്ളിയിൽ പോകണമായിരുന്നു.
അല്ലെങ്കിലും ത്രേസ്യയുടെ കാര്യം കഷ്ടമാണ് സാറേ. ഭർത്താവ് പണ്ടേ മരിച്ചു, ഉള്ളത് ഈ ഒരൊറ്റ ചെറുക്കന. അവനാണെങ്കിലും ഒരു പോക്ക് കേസ. ആ പയ്യൻ ഹോസ്റ്റലിലാണ് സാറേ താമസമൊക്കെ. വീട്ടിലോട്ട് വല്ലപ്പോഴേ വരത്തുള്ളൂ. ശരി, ഞാനൊന്ന്. ശരി സർ. ഇന്നലെ പെരുന്നാളായിട്ടും എന്തായിരിക്കും ആ സ്ത്രീ പള്ളിയിൽ പോയത്? പരിചയമുള്ള ആരെങ്കിലും വീട്ടിൽ വന്നിരിക്കാം. അതെ, ഈ ഫാദർ ഡൊമിനിക്? യെസ്, ഞാൻ തന്നെ. അച്ചോ, എനിക്ക് അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അച്ചോ, ഈ ത്രേസ്യ എങ്ങനെയുള്ള സ്ത്രീയായിരുന്നു? അവര് സ്ഥിരം പള്ളിയിലൊക്കെ വരുന്ന കൂട്ടത്തിലായിരുന്നോ അതോ? ത്രേസ്യ നല്ലൊരു സ്ത്രീയായിരുന്നു, നല്ല ദൈവഭയമുള്ളൊരു സ്ത്രീ. അവരുടെ കല്യാണം കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഭർത്താവ് മരിച്ചുപോയി. പിന്നെയെല്ലാം അവൾക്ക് അവളുടെ മകനായിരുന്നു. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ദൈവമാണെന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. പള്ളിയിലെ കാര്യങ്ങളിലെല്ലാം അവരായിരുന്നു മുന്നിൽ. ഇത്രയും ദൈവഭക്തിയുള്ളവർ എന്തുകൊണ്ടാവും അന്ന് പള്ളിയിൽ പോകാഞ്ഞത്? ഒന്നെങ്കിൽ അവർക്ക് വയ്യ, അല്ലെങ്കിൽ അവർ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കാം. ഫോറൻസിക് ടീം അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ സാറിനെ അറിയിക്കാമെന്ന് പറഞ്ഞാ അവർ പോയത്. സാറിനോട് എന്തോ അവർക്ക് പറയാനുണ്ടായിരുന്നു. എടാ, നീ ഒന്ന്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. നിന്റെ അമ്മയെ കൊന്നവനെ എനിക്ക് കിട്ടി. ആരാ ചെയ്തു? ബിരിയാണി നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ടായിരിക്കും അന്ന് രാത്രി അമ്മ അത് വെച്ചത്. ആ കലത്തിൽ നിറയെ ബിരിയാണിയായിരുന്നു. അതിനർത്ഥം അവരാരോ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാണ്. പെരുന്നാളിന് പള്ളിയിൽ പോലും പോകാതെ. ഇനി എനിക്കറിയേണ്ടത് എന്തിനായിരുന്നു? സ്വന്തം അമ്മയെ കൊല്ലാൻ മാത്രം എന്ത് കാരണമാണ് നിനക്കുണ്ടായിരുന്നത്? നീ എന്നോട് ആദ്യം പറഞ്ഞ സ്വപ്നം അത് സ്വപ്നമല്ല, ദാറ്റ്സ് റിയാലിറ്റി. താനെന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എൻ്റെ അമ്മയെ കൊന്നു. അനാവശ്യം പറയരുത്. ഞാൻ എന്തിനാ എൻ്റെ അമ്മയെ കൊല്ലുന്നു? നിനക്കെങ്ങനെ ഓർമ്മ വരും? നിനക്കിതിലൊരു പങ്കുമില്ലെന്ന്. പക്ഷെ ഒരു കാര്യം നീ അറിയണം, അത് ചെയ്തത് നീ തന്നെയാണ്. കൊക്കെയിൻ ഈസ് എ ബ്യൂട്ടിഫുൾ സെന്റർ ഫോർ ഇമാജിനേഷൻ. നീ പോലും അറിയാതെ അത് നിന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കാര്യമാടാ.
മോനെ എങ്ങനെ വന്നേ? നിന്റെ ബാഗിൽ നിന്ന് നിന്റെ സാധനങ്ങൾ എടുത്ത് എനിക്ക് നോക്കാൻ മേലേ. നിന്റെ ബാഗിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്? എന്റെ ബാഗൊന്നും എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. നിന്നെ ഞാൻ അമ്മേ വേണ്ട. നിന്നെ നന്നാക്കാൻ ഇതൊക്കെ വഴിയുള്ളൂ. ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ. അല്ല വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിന്റെ അമ്മ തന്നെ ആ കേസ് തെളിയിച്ചു.